ഹലോ എവ്രി വൺ, വെൽക്കം ബാക്ക് ടു എന്നെ മീഡിയ. ബിഗ് ബോസ് വീടിൻ്റെ അകത്ത് ഇപ്പോൾ ഇതാ ശരിയായ രീതിയിലുള്ള നോമിനേഷൻ പ്രക്രിയ നടന്നിരിക്കുകയാണ്. കഴിഞ്ഞ വീക്കിൽ നോമിനേഷനിൽ വന്ന 8 പേരിൽ നിന്നാണ് ഇത്തവണ നോമിനേഷന് വേണ്ടി ഓരോ കണ്ടസ്റ്റൻസും ആൾക്കാരെ തിരഞ്ഞെടുക്കേണ്ടത്. 2 പേരെ വെച്ചിട്ടാണ് തിരഞ്ഞെടുക്കേണ്ടത്. അപ്പോൾ ഇതിലുള്ള 8 പേരെന്ന് വെച്ചാൽ ലച്ചു, വിഷ്ണു, ആഞ്ജലിൻ, ഗോപിക, മിഥുൻ, റിനീഷ, റിനോഷ് ആൻഡ് അഞ്ജു റോഷ്. ഇതിൽ ഏറ്റവും കൂടുതൽ വോട്ടുകൾ നേടി ലിസ്റ്റിൽ മുന്നേറി നിൽക്കുന്നത് ഗോപികയാണ്. അതായത് 10 വോട്ടുകളാണ് ഗോപികയ്ക്ക് കിട്ടിയത്. പിന്നീട് വരുന്നത് റിനീഷയാണ്. റിനീഷയ്ക്ക് 6 വോട്ടുകളാണ് കിട്ടിയത്. അത് കഴിഞ്ഞ് നോക്കിയാൽ നമുക്ക് മിഥുനും ആഞ്ജലിനും ഈക്വൽ വോട്ടുകൾ കിട്ടി. അതായത് 5 വോട്ടുകൾ വീതം കിട്ടി, 3rd പൊസിഷനിലുണ്ട്. പിന്നെ വിഷ്ണു ആണെങ്കിൽ 4 വോട്ടുകളാണ് നോമിനേഷനിൽ വിഷ്ണുവിന് ലഭിച്ചത്. ലച്ചുവിനും റിനോഷിനാണെങ്കിൽ 3 വോട്ടുകൾ വീതം ലഭിച്ചു. ഇതിൽ നോമിനേഷൻ ലിസ്റ്റിൽ വരാതെ രക്ഷപ്പെട്ടത് അഞ്ജു സ്രോഷാണ്. ഗോപിക എല്ലാവരും നോമിനേറ്റ് ചെയ്യാൻ റീസൺ, എല്ലാ ടാസ്കിലും എല്ലാവരും പറയുന്ന പോലെ ഗോപിക കുറേ കൺഫ്യൂഷൻസ് ഉണ്ടാക്കുന്നു, ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയുന്നു എന്ന സെയിം റീസണാണ്. അതിൽ 1-2 ആൾക്കാരേ ഉള്ളൂ ഗോപിക ഒരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റ് ആണ് എന്ന പേരിൽ വോട്ട് ചെയ്തത്. അങ്ങനെ ഇത്തവണ 7 പേരാണ് നോമിനേഷനിലുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥികൾക്ക് വോട്ട് ചെയ്യാം. ആലോചിച്ച് ചിന്തിച്ച് സ്ട്രോങ് പ്ലെയർ ആരൊക്കെയാണോ അവരെ സേവ് ചെയ്യാൻ നോക്കുക. ഇതിൽ ഇനിയിപ്പോൾ നിൽക്കാൻ യോഗ്യതയില്ലാത്ത അല്ലെങ്കിൽ ഇനിയിപ്പോൾ മുന്നേറാൻ കഴിവില്ലാത്ത ആൾക്കാരെന്ന് തോന്നുന്ന ആളെ എലിമിനേറ്റ് ചെയ്യുക. കൂടുതൽ ലൈവ് അപ്ഡേറ്റ്സിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്.